ഹലോ ഗൈസ്, നല്ല ചൂടുള്ള സമയമാണ്, അതുകൊണ്ടാണ് കുട ചൂടിയിരിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് മധുരമായ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഫലവൃക്ഷത്തൈകളും അതുപോലെ തന്നെ വീടിനെ അലങ്കാരമായിട്ട് നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന വിവിധ ഇനം ചെടികൾ ഒക്കെ ആയിട്ടുള്ളൊരു കാഴ്ചകളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ഓൾറെഡി കാണുന്നുണ്ടാവും. നിങ്ങളിങ്ങനെ എൻ്റെ ചുറ്റുഭാഗത്തും ഒരു സംഭവം തന്നെയാണ്. പലയാതി ഫലവൃക്ഷത്തൈകൾ നമുക്ക് കിട്ടും. അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള കാഴ്ചകളാണ് ഇനി. ആ കാഴ്ചയിലേക്കാണ് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നത്. നമുക്ക് ആ കാഴ്ചയിലേക്ക് പോകാം. മാത്രമല്ല, അവിടെ വളരെ ഒരുപക്ഷെ നമ്മുടെ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഇങ്ങനെയുള്ള ഫാമുകളിൽ ഒന്നായിട്ട് മാറും എന്ന് തോന്നുന്നു. അതിൻ്റെ റേറ്റൊക്കെ വളരെ വലിയ രീതിയിലുള്ള വ്യത്യാസമുണ്ടെന്നാണ് പറയുന്നത്. കൂടുതൽ റേറ്റൊന്നും കാണുന്നില്ല. എന്തായാലും ഇത്തരം കാര്യങ്ങൾ താല്പര്യപ്പെടുന്ന ആളുകൾ ഈ ഏരിയ വിസിറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. കാരണം നിങ്ങൾക്ക് വേണ്ട എല്ലാ വിഭവങ്ങളും ഇവിടെ ഉണ്ട് എന്ന് ഇവിടെ നേരിട്ട് വന്നപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. മാമ്പഴത്തിൻ്റെ ഒരു 150ഓളം വരുന്ന ഇനം ഇന്ത്യയും വിദേശിയൊക്കെ ആയിട്ടുള്ള അതുപോലെ പല പല കാര്യങ്ങളും, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മളിതിൻ്റെ ബന്ധപ്പെട്ടതിൻ്റെ പരിപാലിക്കുന്ന ആളുകളുണ്ട്. അവരൊക്കെ ആയിട്ട് നമുക്ക് കൂടി സംസാരിക്കാം. എന്തായാലും നമ്മൾ കാഴ്ചയിലേക്ക് പോകാം. ഇതെന്തായാലും മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി പഞ്ചായത്തിൽ 3-ാം വാർഡിൽ ഏകദേശം കൽപ്പകഞ്ചേരി മൃഗാശുപത്രിൻ്റെ ഒക്കെ തൊട്ടടുത്തായിട്ടാണ് ഇത് വരിക. അപ്പോൾ 3-ാം വാർഡിൽ അന്വേഷിച്ചാൽ മതി. അവിടുന്ന് ഏകദേശം 50 മീറ്റർ മതി എന്നാണ് പറഞ്ഞു. കൽപ്പകഞ്ചേരി മൃഗാശുപത്രിൻ്റെ അവിടുന്ന് 50 മീറ്ററാണ് ഏകദേശം ഏരിയയ്ക്കുള്ളത്. അപ്പോൾ ഇതിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പരമാവധി ഇതിൽ അറിയിക്കാം. ഓക്കെ, നമുക്ക് വീഡിയോസിലേക്ക് കിടക്കാം. അപ്പോൾ നിങ്ങളോട് വന്നത് ചെടികൾ പർച്ചേസ് ചെയ്യണം. ആദ്യമായിട്ട് വരാണോ? ഫസ്റ്റ് ഇവിടെ ഉണ്ട് എല്ലാവരും പറഞ്ഞറിഞ്ഞപ്പോൾ അവിടെ വന്നപ്പോൾ ഈ വന്ന ഏരിയ, ഈ ഇവിടുത്തെ സാഹചര്യങ്ങളൊക്കെ നിങ്ങളെങ്ങനെ ഇഷ്ടപ്പെട്ടല്ലോ സാറാ? ഇഷ്ടപ്പെട്ടു. ഇവിടെ എന്തൊക്കെ സാധനങ്ങൾ കിട്ടുന്നത്? ഏകദേശം എല്ലാ വിഭവങ്ങളുണ്ട്. അലങ്കാര ചെടികളുണ്ട്, അതുപോലെ തന്നെ നമ്മൾ ഫലവൃക്ഷ തൈകളുണ്ട്. നമ്മളിപ്പോൾ ഒരു 2-3 മാവിൻ തൈ എടുത്ത്, 2 പിന്നെ പ്ലാത്തൈ എടുത്ത്, പിന്നെ കറിവേപ്പിൻ്റെ തൈ, സപ്പോട്ട, അതൊക്കെ അങ്ങനെ എടുത്തിട്ടുണ്ട്. നിങ്ങൾ പ്രവാസികളായിരുന്നോ? പ്രവാസി ആയിരുന്നു. എന്താണ് കൃഷിയെക്കുറിച്ച്, കൃഷിയുടെ സാഹചര്യത്തിൽ? നമ്മൾ കൃഷി ആൾക്കാരാണ്. ഓക്കെ. നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ കൃഷിയോട് എങ്ങനെ പ്രതികരിക്കുന്നു? അല്ലെങ്കിൽ ഇപ്പോൾ മുമ്പത്തെ അവസ്ഥയെ വെച്ച് ഇപ്പോൾ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ കൃഷി? ജനങ്ങൾക്ക് കുറേയൊക്കെ മനസ്സിലായിട്ടുണ്ട്, പ്രത്യേകിച്ച് കഴിഞ്ഞാൽ കോവിഡിന് ശേഷം. അതിന് മുന്നേയും കുറേയൊക്കെ കൃഷിനോടുള്ള ഒരു താല്പര്യമുണ്ട് ജനങ്ങൾക്ക്. പക്ഷേ മുൻകാലങ്ങളിൽ നമ്മളെ വരുമാനം മുഴുവൻ കൃഷിയായിരുന്നു. പിന്നെ പ്രവാസ ലോകത്തേക്ക് പോയപ്പോൾ പലരും എന്ത് ചെയ്തു, ആ ഒരു മേഖല തിരിഞ്ഞു. ഇപ്പം നമുക്ക് കൃഷി ലാഭകരമല്ല എന്ന് പറയണം. കാരണം കൂടുതൽ അങ്ങേപ്പുറത്ത് കിട്ടുന്നതുകൊണ്ടാണ്. ലാഭകരമല്ല എന്ന് പറഞ്ഞാൽ നമ്മളിത് ശരിക്കും അതിനെ പറ്റി അറിയായിട്ടാണ്. അതെ അതെ അതെ, നമ്മൾ ചെയ്ത് അതിന് പഠിക്കായിട്ടാണ്. അതെ അതെ അതെ, പഠിച്ചു കഴിഞ്ഞാൽ ലാഭം തന്നെ സംഭവം. കൃഷി എന്തുകൊണ്ട് ലാഭകരമാണ്? അതെങ്ങനെയാണെന്നറിയോ? അത് കൃഷി പറഞ്ഞാലും നമ്മൾ ഈ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ശരിക്കും അതിനായിട്ടുള്ള ഈ വളമ കാര്യങ്ങളെല്ലാം മരുന്നടിക്കേണ്ടതൊക്കെ ശരിക്കും നോക്കണം. കറക്റ്റായിട്ട് കൃത്യത ചെയ്യണം. അപ്പോൾ കൃഷി ലാഭം തന്നെ. മറ്റേ നമ്മൾ നട്ടിട്ട് നമ്മൾ തിരിഞ്ഞു നോക്കാതെ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് നഷ്ടമായിട്ട് വരുള്ളൂ. അത് മാത്രമല്ല, കൃഷിൻ്റെ ലാഭം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണം, നമ്മളുണ്ടാക്കുന്ന വിഭവങ്ങൾ, അതിൽ നമ്മൾ എന്ത് ചെയ്യില്ല, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തലില്ല. അപ്പോൾ രണ്ടാമതൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളത് നടുന്നതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു, നന്നായിട്ട് അധ്വാനിക്കുന്നു. അപ്പോൾ നമ്മുടെ ശരീരത്തിന് കറക്റ്റായിട്ടുള്ള വ്യായാമം. അപ്പോൾ നല്ല ഭക്ഷണം, നല്ല വ്യായാമം. അപ്പോൾ കൃഷി രീതി നമുക്ക് പൂർവികര ആരോഗ്യം കണ്ട് പഠിക്കണം. നമുക്ക് വിദ്യാഭ്യാസപരമായിട്ട് നമ്മൾ ഒരുപാട് മുമ്പിലാണ്, പക്ഷേ ആരോഗ്യപരമായിട്ട് നമ്മൾ താഴോട്ട് പോകണം. അപ്പോൾ ഇതൊക്കെ അധ്വാനം കുറവാണ് ജനങ്ങളാണ്. എന്തായാലും ഞാൻ ഈ ചാനലിലൂടെ ഇങ്ങനെയുള്ള കൃഷി കാര്യങ്ങളെ സംബന്ധിച്ച് അതിലേക്ക് കൂടുതൽ താല്പര്യം കാണിക്കുന്ന ആളുകളൊക്കെ ഞാൻ പ്രോത്സാഹിപ്പിക്കും. എന്തായാലും ഇത്ര നേരം ചാനലുമായിട്ട് സംസാരിച്ചതിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. മാമ്പഴം ബ്ലാക്ക് സ്റ്റോൺ അല്ലേ? ഇതിന് മാമ്പഴത്തിനെ പോലെ തന്നെ അതിൻ്റെ ഉൾഭാഗം അങ്ങനെ തന്നെ ആയിരിക്കും. ഉൾഭാഗം കറക്റ്റ്. മാമ്പഴത്തിൻ്റെ പുറം ഭാഗം ബ്ലാക്ക് ആയിട്ട് കാണും. മാമ്പഴത്തിന്റെ ഉള്ളിൽ നമ്മൾ സാധാരണ പുറംതൊലി ഇതുപോലെ തന്നെ ബ്ലാക്ക് ആയിട്ട്. മാമ്പഴം കണ്ടമാനുണ്ടല്ലോ അല്ലേ? അവിടെ വേറെ കസ്തൂരി മാവിന്റെ ആ ഒരു ഇലയ്ക്ക് ഇങ്ങനെയുള്ളൊരു ഇതേ ഉള്ളൂ. അല്ല, മാങ്ങയ്ക്കൊന്നും വേറെ വ്യത്യാസം. വലിയ മാങ്ങ. ഓ, കൽപ്പകഞ്ചേരി പഞ്ചായത്തിലാണല്ലോ ഇതല്ലേ? ഞാൻ ഇപ്പോൾ കൽപ്പകഞ്ചേരി പഞ്ചായത്തല്ലേ? കൽപ്പകഞ്ചേരി പഞ്ചായത്തിലെ 3-ാം വാർഡ്. അപ്പോൾ കൽപ്പകഞ്ചേരി പഞ്ചായത്തിലെ 3-ാം വാർഡിൽ ഇത്രമാത്രം ഏരിയയിൽ പല രീതിയിലുള്ള അലങ്കാര ചെടികൾ മുതൽ എല്ലാവിധ സാധനങ്ങളും, അതായത് എന്താ പറയുക, ഫലവൃക്ഷ തൈകളും മറ്റുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട
ധാരാളം വലിയൊരു ഏരിയ തന്നെ സജീവമായിട്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി. എന്തായാലും ഇതിൻ്റെ പരിപാലന കാര്യങ്ങളിൽ ചുമതല വഹിക്കുന്ന 2 പേര് ഇവിടെ ഉണ്ട്. അവരുമായിട്ട് ഒന്ന് സംസാരിക്കാം. നിങ്ങളെ പേരെന്തായിരുന്നു? എൻ്റെ പേര് നസറുദ്ദീൻ. നസറുദ്ദീൻ. എവിടെയായിരുന്നു കറക്റ്റ് സ്ഥലം തിരുവനന്തപുരം. തിരുവനന്തപുരത്താണ്. അപ്പോൾ ഇത് നിങ്ങളെ എൻ്റെ ഭാര്യയാണ്. ഭാര്യ. നിങ്ങൾ 2 പേരും കൂടിയാണ് അതിൻ്റെ കാര്യങ്ങൾ ഞങ്ങൾ 2 പേരാണ് ഇപ്പോൾ എൻ്റെ മേൽനോട്ടം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ. ഓണേഴ്സ് ആരും ഇല്ല ഇവിടെ. ഓണേഴ്സ് പുറത്താണ്. ബിസിനസ്സും കാര്യങ്ങളായിട്ട്. ഓക്കെ. അപ്പോൾ നിങ്ങളാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ വന്നപ്പോൾ എൻ്റെ ശ്രദ്ധയിൽ വന്നത് ഒന്ന് അലങ്കാര ചെടികളുണ്ട്, വിവിധ ഇനം ചെടികൾ പൂക്കളൊക്കെ ആയിട്ടുള്ള. രണ്ടാമത്തെ കാര്യം നല്ല നല്ല ഫലവൃക്ഷ തൈകളുണ്ട് ധാരാളം. അപ്പോൾ മാമ്പഴത്തിൻ്റെ തൈകളൊക്കെ ധാരാളം കാണും. മാമ്പഴത്തിൻ്റെ തന്നെ ഏകദേശം ഒരു 100-150 വെറൈറ്റിക്ക് മേലുണ്ട്. 150ൻ്റെ മേലെ? ഓ. അത് ഒന്നിൻ്റെ തന്നെ പല പല ഐറ്റംസുകൾ തന്നെ ഉണ്ട്. ഇപ്പം നാംഡോക്ക്, അങ്ങനെ പിന്നെ ഗോൾഡ് വെറൈറ്റി. അത് ഒരു മാവിൻ്റെ തൈയിൽ നിന്ന് തന്നെ അതിൻ്റെ തന്നെ പല വെറൈറ്റി ഐറ്റംസ്. ഇതിൻ്റെയൊക്കെ റേറ്റിൽ അങ്ങനെ പറയാം, നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട എന്താണ് നിങ്ങൾ നൽകുന്ന ഓഫർ എന്താ? നമ്മളിപ്പോൾ സാധാരണ വില സാധാരണ കുറച്ച് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. പുറത്തുള്ളതിനെക്കാട്ടി ഒരുപാട് വില കുറവിൽ കിട്ടും. അതായത് ഇതൊക്കെ ഇവിടെ നിർമ്മിക്കുന്ന പുറത്തുനിന്ന് നിങ്ങൾ കൊണ്ടുവരുന്നു? കംപ്ലീറ്റ് പുറത്തുനിന്ന്. ഇവിടെ സെറ്റിങ് കാര്യങ്ങളൊന്നുമില്ല? ഇവിടെ നമ്മളുണ്ട്. നമ്മൾ പിന്നെ റീപ്ലാന്റേഷൻ ചെയ്യുന്നുണ്ടോ? ഓക്കെ. പ്ലാന്റേഷൻ ചെയ്യാൻ വേണ്ടി തന്നെ വേറെ 2-3 മാമ്പഴങ്ങൾ കൂടാതെ മറ്റ് എന്തൊക്കെയാണ് ഉള്ളത്? വിദേശ ഫ്രൂട്ട്സുകൾ ധാരാളം വെച്ചു. അതൊക്കെ നമ്മുടെ മണ്ണിൽ സെറ്റ് ആകുന്ന രീതിയിൽ തന്നെ പ്ലാന്റുകളാണ് നമ്മുടെ കയ്യിലുള്ളത്. ഓക്കെ. അതായത് കേരളത്തിൽ ഒരുമാതിരിപ്പെട്ട ഏരിയകളിൽ ഫ്രൂട്ട്സ് വളരുമെന്നുള്ളത് പരീക്ഷണങ്ങൾ വിജയിച്ചിട്ടുള്ള ഫ്രൂട്ട്സ് തൈകളാണ് നമ്മളും ഇവിടെ കൊണ്ടുവന്നത്. ഓക്കെ. അങ്ങനെ സെലക്ട് ചെയ്ത കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ വിപണിയിൽ. അപ്പോൾ അതായത് ഇത്തരം കാര്യങ്ങൾ താല്പര്യപ്പെടുന്നത് പൊതുവേ കൃഷി കാര്യങ്ങൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്, അനിവാര്യതയാണ്, കാലഘട്ടത്തിൻ്റെ അനിവാര്യത എന്ന് പറഞ്ഞ പോലെ. നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ ഗുരുതരമായ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതശൈലിയിൽ ധാരാളം മാറ്റങ്ങൾ വന്നു. മുൻകാലങ്ങളിൽ നമ്മൾ പൂർവികർ ജീവിച്ച പോലെയല്ല ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ കൂടുതലും വളരെ ഫാസ്റ്റാണ് എല്ലാ കാര്യങ്ങളിലും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കൃഷി കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ചിന്തിക്കാൻ താല്പര്യം കുറവാണായിരുന്നു. കാരണം അത് വെയിൽ കൊള്ളണോ, അതിൻ്റെതായിട്ടുള്ള പ്രയാസങ്ങളുണ്ടെന്ന്. പക്ഷെ അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ശരീരത്തിന് നല്ല വ്യായാമം കിട്ടുന്നുണ്ട്, കൂട്ടത്തിൽ നല്ല ഭക്ഷണം നമുക്ക് കഴിക്കാം. അപ്പോൾ എന്തായാലും ഇത്തരം കാര്യങ്ങളൊക്കെ നിരന്തരമായിട്ട് പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കേണ്ടതുണ്ട് എന്ന ഒരു താല്പര്യത്തിൽ തന്നെയാണ് നിങ്ങളുമായിട്ടൊക്കെ സംസാരിക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ എന്തായാലും കൽപ്പകഞ്ചേരി പഞ്ചായത്ത്, മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി പഞ്ചായത്തിൽ ഇത്രമാത്രം ഏരിയയിൽ ഇത്രമാത്രം വിഭവങ്ങൾ നേടാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏകദേശം എല്ലാം കിട്ടും. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഈ സെക്ഷനിൽ പെട്ട എല്ലാ കാര്യങ്ങളും നമുക്ക്. ഇതിൻ്റെ വളം കാര്യങ്ങളൊക്കെ അതൊക്കെ നിങ്ങളുടെ തന്നെയാണ്. ഇത് വിൽപ്പനയ്ക്ക് ആയിട്ട് ഒരുപാടില്ല, ഞങ്ങള് സ്വന്തമായിട്ട് ഞങ്ങൾക്ക് ചെറിയ പരിപാലിക്കാൻ മാത്രമായിട്ട് വളമുള്ളൂ. ഇനിയിപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം ഞാനിവിടെ നിന്നൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അപ്പോൾ എനിക്കതിനെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞു. ഓക്കെ. അതിൻ്റെ പരിപാലന രീതിയെക്കുറിച്ചുള്ള വിശദമായ ക്ലാസ്സുകളായിരുന്നു കിട്ടും. അപ്പോൾ വളരെയധികം സന്തോഷം. കാരണം കൂടുതൽ ജനങ്ങൾ അറിയട്ടെ ഇത്തരം കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനെ തേടുന്ന ആളുകൾക്ക് അതൊരു മുതൽക്കൂട്ടായിട്ട് മാറും എന്ന് ആഗ്രഹിക്കുന്നു. എന്തായാലും ഈ കുറഞ്ഞ സമയം ഈ ചാനലുമായിട്ട് സംസാരിച്ച് നിങ്ങളോട് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഓക്കെ. പ്രിയമുള്ളവരെ, ഈ വീഡിയോസിൽ ഞാൻ എത്രയും ഭാഗങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ കണ്ടിന്യൂസ് 2ാമത്തെ പാർട്ടിലൂടെ ബാക്കിയുള്ള വിശദമായ കാര്യങ്ങൾ ഞാൻ പരിചയപ്പെടുത്തും. അതെല്ലാം കൂടെ ഉൾപ്പെടുത്തുമ്പോൾ വീഡിയോയുടെ ലെങ്ത്ത് ഒരുപാട് കൂടും എന്ന നിലക്കാണ് ഇപ്പോൾ ചുരുക്കുന്നത്. എന്തായാലും ഇത്തരം കാര്യങ്ങളൊക്കെ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറന്നു പോകേണ്ട. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അടുത്ത ഒരു ടോപ്പിക്കുമായി കടന്നു വരുന്നവരെ ബൈ.